എൻ്റെ മുത്തലടി, നീ എൻ്റെ പഞ്ചാരയില്ലടി പൊന്നെ. ഒരു ചക്കരമത ദാ ഇവിടെ. ഒന്ന് പോ ചേട്ടാ. ഒരെണ്ണം മാത്രം ഇവിടെ. അയ്യോ, അയ്യോ സ്വപ്നം കണ്ടതാ. ഓ, ഇന്ന് നീ വലിയവളന്മാരെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ഇന്ന് കണ്ടതാരാണ്? അത് പിന്നെ എടാ, ഊള സ്വപ്നം കണ്ടേ കണ്ടവളന്മാർക്ക് ഉമ്മവും കൊടുത്ത് കെട്ടിപ്പിടിച്ച് കിടക്കുകയുള്ളു നീ എന്നിട്ട് കൂട്ടുകാരും. എഴുന്നേറ്റ് പോടാ. വായിക്കാത്തും കേറി രാവിലെ തിന്നാൻ വല്ല ഉണ്ടാക്കുന്നല്ലേ? ആ, നിനക്ക് തിന്നാൻ പുല്ല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ അടുക്കളയിൽ. രാവിലെ സ്വപ്നം കണ്ട് കിടന്നോ? എടാ, നീ ഇങ്ങനെ സ്വപ്നം കാണാതെ എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വാടാ. അത് പിന്നെ തള്ളേ, എനിക്ക് മനസ്സിനിണങ്ങി ഒരു പെണ്ണിനെ ഒത്തു കിട്ടണ്ടേ? ഓ, നിനക്ക് പിന്നെ ഐസ്ഫ്രാനെ കിട്ടോടാ. പോടാ അവിടുന്ന്. എന്റെ തള്ളേ, നിങ്ങൾ രാവിലെ കിടന്ന് കാറാതെ എനിക്കും കിട്ടും നല്ലൊരു പെണ്ണിനെ. നാട്ടുകാര് പറയുന്നുണ്ട് നിന്റെ പരദൂഷണം. നീ പെണ്ണ് കാണാൻ തുടങ്ങിയിട്ട് കുറെ ആയല്ല. യാതെങ്കിലും ഒന്ന് ശരിയായ ഇതുവരേക്കും? നിനക്കേ വയസ്സ് 10-40 ആയില്ലേ? മുടിയും നരച്ചി. എന്റെ തള്ളേ, രാവിലെ പൊക്കോണം. എന്റെ തല നരച്ചിട്ടൊന്നുമില്ല. പിന്നെ പെണ്ണ് ശരിയാവാത്തത് എല്ലാ പെണ്ണുങ്ങളും തള്ളേ പോലല്ലേ? നിനക്ക് എന്തിന്റെ കുറവ്? കുറവേ ഉള്ളു. ഒന്നുമില്ലേലും നിന്റെ പെറ്റുവളർത്തി ഇത്ര മാക്കിയില്ലേ? എന്താ? എന്റെ അച്ഛനില്ലാതെ കാണായിരുന്നു. ഇതുപോലെ കറുത്ത് കോലം കെട്ട ഒരു രൂപമായിരുന്നു ഞാനും. ഇവളുമാർക്കൊക്കെ എത്ര മെസ്സേജ് ഇട്ടതാ, ഒന്നിനും ഒരു മറുപടിയും തരുന്നില്ല. മറുപടി ഞാൻ തരാമടാ. അച്ഛനെ പോകുന്നു. എടാ, വല്ലോളുമാരെയും തോണ്ടി കളിക്കാതെ എണ്ണിട്ട് പണിക്ക് പോടാ. അല്ല നീ എന്റെ കൂടെ വാ. ഇല്ല നീ എണ്ണിക്ക് പോടാ. ഓ, എന്താ ഇവിടെ പ്രശ്നം? ഈ അച്ഛൻ നേരാണോന്നും ചാറ്റ് ചെയ്യാൻ പോലും സമയത്തില്ല. ഏത് സമയം പണി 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 എന്ന് പറഞ്ഞു. എന്താ മനുഷ്യ, അവൻ കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ. ഓ, എന്നാ പിന്നെ നിന്നെ മടി പിടിച്ചു കിടത്തി പാല് കൊടുക്കടി. ഒന്നിനും സമ്മതിക്കത്തില്ല. അച്ഛാ, എനിക്ക് കല്യാണം കഴിക്കണോ അച്ഛാ? നിന്ന് കിടങ്ങാതെ പെട്ടെന്നാകട്ടടാ. അവനെ കല്യാണം കഴിക്കണം പോലും. എടാ, ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞത് അമ്മുവിനെ കെട്ടാൻ. നിന്റെ മുറപ്പെണ്ണല്ലേ അവൾ. എനിക്കെങ്കിലും വേണ്ട അവളെ. എടാ, പെണ്ണിന്റെ സൗന്ദര്യം നോക്കി നടന്നാ പോരാ, മനസ്സുള്ള പെണ്ണിനെ കെട്ടണം. ആർക്ക് വേണം നല്ല മനസ്സ്? കെട്ടിക്കൊണ്ട് നടക്കുന്നേ ഞാനല്ലേ. സൗന്ദര്യം ഇല്ലാത്ത പെണ്ണിനെ കെട്ടിക്കൊണ്ട് നടന്ന നാട്ടുകാർ കുറ്റപ്പെടുന്നു കേട്ടോ. അങ്ങനെ സൂഹിക്കണ്ട. ആര് സൂഹിക്കാൻ? നീ സൂഹിക്കില്ല. നാട്ടുകാരുടെ കുറ്റവും കുറവും നോക്കി നടന്നോ. ഞാനേ നിന്റെ അമ്മയെ കെട്ടിയത് അവൾക്ക് നല്ല മനസ്സുള്ളത് കൊണ്ടാ. ബെസ്റ്റ്. എന്നിട്ട് അമ്മയ്ക്ക് നല്ല സൗന്ദര്യം ഉണ്ടായിരുന്നല്ലോ. അതോ? അത് പിന്നെ അന്ന് അങ്ങനെ പറ്റിപ്പോയി. എന്നാ ഇപ്പൊ അങ്ങനെ അല്ല. എനിക്ക് സൗന്ദര്യം ഇല്ലാത്തവരെയാ ഇഷ്ടം. അപ്പൊ പിന്നെ നാട്ടുകാരെ പറയുന്ന ഉള്ളതായിരിക്കും ആ ശാന്തയുടെ കാര്യം. വേഗം അറിഞ്ഞു തന്നേ. അപ്പൊ ശാന്തയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ കിടക്കുന്നു. ഇത്രയേ ഉള്ളൂ. ശാന്തയുടെ കാര്യം എങ്ങനെ അറിഞ്ഞോ? ഇവന്റെ ഓരോ കാര്യമേ നാട്ടുകാര് പിടിച്ച് കെട്ടിയിടും. എടാ, അറിയാം. നേരാ മണ്ണം ജോലിക്കും വേലയ്ക്കും പോകാത്ത നിനക്ക് അന്തസ്സുള്ള ആരെങ്കിലും പെണ്ണ് തരുമോ? നീ ദേഷ്യം പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ അന്നേ പറഞ്ഞത് അമ്മുവിനെ കെട്ടേന്ന്. നീ കേട്ടോ? അച്ഛാ, അവൾക്ക് ഗ്ലാമറില്ല. കൂടെ നടന്ന ചേച്ചി എന്നെ നാട്ടുകാർ പറയത്തുള്ളൂ. ഈടാ, ഈ ഗ്ലാമർ എന്ന് പറഞ്ഞ എന്തുവാ? നല്ല സൗന്ദര്യം വേണം, എന്നെ പോലെ നിറം വേണം, ഹൈറ്റ് വേണം, അറ്റ്ലീസ്റ്റ് പ്രായം കുറഞ്ഞ പെണ്ണെങ്കിലും വേണ്ടേ? എടാ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പെണ്ണെന്ന് പറഞ്ഞാൽ നല്ല തലയും രാവിലെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പെണ്ണെന്ന് പറഞ്ഞാൽ നല്ല മനസ്സുള്ള ആരും നല്ല പെണ്ണ് തന്നെയാ. അതെങ്ങനെയാ? കുടിച്ചു കൂത്താടി നടക്കുന്ന നിനക്ക് വല്ലതും പറഞ്ഞാ മനസ്സിലാവും. എന്തൊക്കെ പറഞ്ഞാലും അമ്മൂനെ കിട്ടുന്ന പ്രശ്നമേ ഇല്ല. വേണ്ട വേണ്ട. എന്നാ മോനി അടുക്കള കാര്യങ്ങളൊക്കെ നോക്കി വീടും പരിസരവും വൃത്തിയാക്കി എന്നെയും പരിചരിച്ച് സുഖമായി ജീവിച്ചോ. അച്ഛാ, കളിച്ചോണ്ട് നിൽക്കാതെ കറി വെക്കാൻ വല്ലതും ഉണ്ടോന്ന് നോക്കടാ. അണ്ണാക്കിലേക്ക് പോകണ്ടേ? സുന്ദരിയെ വേണം പോലും. പണിക്കും കിട്ടിയ ഞാൻ ഇതുപോലെ അരിഞ്ഞു കൂട്ടും. ഭഗവാനെ, ഇന്നെങ്കിലും ഒരു സുന്ദരിയായ പെണ്ണിനെ വലയെ വീഴ്ത്താൻ പറ്റണേ. വന്നല്ലോ.
നിങ്ങൾ സ്വയം ഇങ്ങനെ പോഴുത്തരുത്. ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം നിങ്ങൾ ചാളയാണെന്നുള്ള കാര്യം. അതിനി പണഞ്ഞോണ്ട് നടക്കണ്ട. അതെ, ഈ ചാളക്ക് കുത്ത തന്നെയാടാ നീയും. ആ ഒരു കുറവേ എനിക്കുള്ളൂ. എന്റെ തള്ളേ, രാവിലെ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ ഇങ്ങനെ അപശകുനം പറയല്ലേ. മോനെ ഗിരീഷേ, എന്താ തള്ളേ? മോനെ ഗിരീഷേ, നീ ഇങ്ങനെ സുന്ദരിമാരെ തേടി നടക്കാതെ കൊണ്ട് നീ നേരെ വണ്ണ വെറുതെ കൂട്ടിക്കൊണ്ടുവാ. എനിക്ക് കൂട്ടിനി പണിയെടുത്ത് ഞാൻ ചാവാറായി. എന്നാണ് എന്ത് ഞാൻ ചാവണതാ? പന്തലുകാരെ വിളിക്കണം, മൊബൈൽ മോർച്ചറി ഏർപ്പാട് ചെയ്യണം, ആളെ കൂട്ടണം, ചതയൊരുക്കണം, കത്തിക്കണം. എനിക്ക് വരെ പണിക്ക് പോകണം. ഇറങ്ങി പോടാ ഇവിടുന്ന്. അങ്ങനെ പറയണ്ട ചുണ്ടരിക്കുട്ടി. ദൈവമേ, ഇക്കാലം പെറ്റുപോയല്ല. ഹലോ, ആ വരുന്നു. നീ ഇന്നെങ്കിലും ഒരു പണിക്ക് പോ. അല്ലാതെ വല്ലവന്മാരുടെ പുറകിലും പെമ്പിള്ളാരുടെ പുറകിലും മണം പിടിച്ചുകൊണ്ട് നടക്കാതെ. അച്ഛാ, ഇപ്രാവശ്യം ഞാൻ പണിക്ക് പോയിരിക്കും. ഏത് സുന്ദരി അണിഞ്ഞൊരുങ്ങി എന്റെ മുന്നിൽ വന്നാലും നെവർ മൈൻഡ്. എന്നാ പിന്നെ നിനക്ക് കൊള്ളാം. ശോ. നിന്റെ പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ട കടം വീട്ടാൻ നിന്നെ കൊണ്ടേ പറ്റൂ. എനിക്ക് തീരെ വയ്യ. അതുമല്ല, ആ പറമ്പിൽ കിടന്നുകൊണ്ട് കിളയ്ക്കാൻ എനിക്ക് വയ്യ. അച്ഛാ, അച്ഛൻ ഇനി കിളക്കണ്ട. പിന്നെ നീ കിളയ്ക്കുമോ? ശ്ശെ. പിന്നെ നീ കിളയ്ക്കും. എന്താ മിണ്ടാട്ടമില്ലേ? നീ കിളയ്ക്കും വല്ല പെമ്പിള്ളാരുടെ കൂടെ. ഓ, ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു. ദേ മനുഷ്യ, ആവശ്യമില്ലാത്ത കാര്യം പിള്ളേരോട് പറയരുത്. എടീ, ഇവന് തൂമ്പ എടുക്കാൻ അറിയില്ല, ഒരു കുഴി വെട്ടാൻ അറിയില്ല. ആകെ അറിയാൻ തിന്നാനും ഇതുപോലുള്ള ആൾക്കാരുടെ കൂടെ കറങ്ങി നടക്കാനും. അച്ഛൻ ഇത് എന്തിനു തോക്കേടാ? അമ്മേ, ഞാൻ പോവാ. വന്ന് കാണുന്നു. മേലനങ്ങുന്ന കാര്യം പറഞ്ഞപ്പം ദേ പോന്നു, അത്രേ ഉള്ളൂ. ദേ മനുഷ്യ, ആവശ്യമില്ലാത്ത കാര്യം പിള്ളേരോടാന്നോ പറയുന്നത്? പിള്ളേരോ? അവനെ നീ ഒരു വാഴ കാണിച്ചു കൊടുക്ക, അത് പിറ്റേ ദിവസം കൊലച്ചു നിൽക്കുന്ന കാണാം. അപ്പോ അറിയാം അവൻ പിള്ളേരാണോ പിണ്ണാക്കാണോ. ഈ മനുഷ്യന്റെ ഒരു കാര്യം ഒരു നാണവും ഇല്ല. എപ്പോ നോക്കിയാലും ഇത് തന്നെ. പണിയെടുത്ത് മനുഷ്യന്റെ നാട് പൊളിഞ്ഞു. എന്നും പതിവ് പോലെ ഊറുകണ്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ പണിക്ക് പോവാച്ചാ. നീ എന്നും ഇത് തന്നെയല്ലേ പറയുന്നത്? എന്നിട്ടോ ആ അവന്മാരുടെ കൂടെ നടന്ന് കലുങ്കിലും ആറ്റിലും ഒക്കെ ഇരുന്ന് വെള്ളമടിക്കുക. എടാ, വയസ്സ് കുറേ ആയില്ലേ? ഇനിയെങ്കിലും ഒന്ന് നന്നാകാൻ. ഇതിനെ തന്നെയാണല്ലോ കണി കാണുന്നത്. എടി, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഒരു വഴിക്കിറങ്ങുമ്പോൾ ശകലം മുടക്കായിട്ട് വന്നിരിക്കരാന്ന്. ഞാൻ അണ്ണനെ കാണാൻ വന്നതല്ല, അമ്മാവനെ കാണാൻ വന്നതാ. അയ്യോ, എന്താ അവിടെ നിന്നത്? അങ്ങോട്ട് കയറി ചെല്ല്. നിന്റെ അമ്മാവനവിടെ ചൂലുമായി സേരിക്കാൻ പോണ്ട്. ചെല്ലടി, ഓടി ഓ. മോളകത്ത് വന്നിരിക്കുന്നു. അവൻ പലതും പറയും. ഇന്നത്തെ കാര്യം പോയി. ഒരു കഴകത്തും ഇല്ലാത്തവൻ.